വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആയുഷിലെ മൂന്നാമത്തെ വേർഡായ യുനെ പറ്റിയാണ്. യു സ്റ്റാൻഡ്സ് ഫോർ യുനാനി മെഡിസിൻ. നമ്മൾ ഇന്ത്യൻ മെഡിസിനിൽ ചെറിയ അളവിൽ യുനാനി മെഡിസിൻ യൂസ് ചെയ്യാറുണ്ട്. സോ എന്താണ് യുനാനി മെഡിസിൻ? പുരാതനമായ ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു പരമ്പരാഗതമായ ചികിത്സാ ശൈലിയാണ് യുനാനി വൈദ്യം. ഇത് അറബ്, പേർഷ്യൻ പണ്ഡിതന്മാർ വിക്ഷേപിച്ചെടുത്തതാണ് ഈ വൈദ്യം. നമ്മുടെ ശരീരത്തിൽ 4 ദ്രാവകങ്ങളുണ്ട്. We say it as for humans. രക്തം, കഫം, മഞ്ഞപ്പിത്തരസം ആൻഡ് കറുത്തപിത്തരസം. ഇതെല്ലാം ബാലൻസ് ആകുവാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് ഈ ചികിത്സയുടെ മുഖ്യ രീതി. സസ്യ, ധാതു, മാർഗാധിഷ്ഠിത പരിഹാരങ്ങൾ ഉപയോഗിച്ച് പ്രതിരോധം, രോഗശമനം, പുനരധിവാസ പരിചരണം എന്നിവ നൽകുന്നു. ഇത് നമ്മുടെ സ്വഭാവത്തിനും പ്രകൃതി തത്വ രോഗശാന്തിക്കും ഇത് പ്രാധാന്യം നൽകുന്നുണ്ട്. മെയിൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ഭക്ഷണക്രമം, ഫിസിക്കൽ എക്സസൈസ്, ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ ഉപയോഗിച്ച് മരുന്ന് തയ്യാറാക്കുക എന്നതാണ് യുനാനിയുടെ ലക്ഷ്യം. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ബൈ ബൈ, ടാറ്റാ.